എല്ലാമച്ചമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ടൗൺ ഹാൾ 9 ഒരു അടിപൊളി അറ്റാക്കിംഗ് സ്ട്രാറ്റജിനെ പറ്റിയാണ്. അപ്പോൾ മച്ചാമാർ, ഈ അറ്റാക്ക് സ്ട്രാറ്റജിയുടെ പേര് ക്യൂൻ ചാർജ് ലാവാ ലൂൺ എന്നാണ്. അപ്പോൾ ഈ അറ്റാക്ക് സ്ട്രാറ്റജിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വേണ്ടത് ലാവേൻ ലൂൺ ആണ്. നമ്മൾ ഈ അറ്റാക്ക് സ്ട്രാറ്റജിയിൽ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്യൂവിനെ യൂസ് ചെയ്തിട്ട് നമ്മൾ എനിമി സി സി, എനിമി ക്യൂൻ, പിന്നെ ക്യൂവിന് പറ്റണ രീതിയിൽ കുറച്ച് ഡിഫൻസ് നമ്മൾ ഡൗൺ ആക്കണം. അങ്ങനെ ഡൗൺ ആക്കുമ്പോൾ നമ്മുടെ ലൂണിന് നല്ലൊരു പാത്ത് ക്രിയേറ്റ് ആവും. അപ്പോൾ ആ പാത്ത് ക്രിയേറ്റ് ആവുന്ന ടൈമിൽ നമ്മൾ നമ്മുടെ ലാവാ ലൂൺ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ലൂണിന് കുറച്ച് ഡിഫൻസ് ഡൗൺ ആക്കിയാൽ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ത്രീ സ്റ്റാർ അടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഈ അറ്റാക്ക് സ്ട്രാറ്റജി ചെയ്യേണ്ടത്. ഇനി നമുക്ക് അറ്റാക്ക് സ്ട്രാറ്റജിക്ക് ആവശ്യമുള്ള ട്രൂപ്സും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കാം. ട്രൂപ്സ് ആയിട്ട് ഇവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ലാവയും 17 ബലൂൺ, പിന്നെ 4 ഹീലറ്, പിന്നെ 12 മിനിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യൂവിന് കറക്റ്റ് സെൻറ്ററിലോട്ട് കയറി പോകാൻ വേണ്ടി ഫണ്ടിൽ ക്രിയേറ്റ് ചെയ്യാൻ ഒരു ബേബി ഡ്രാഗൺ എടുത്തിട്ടുണ്ട്. പിന്നെ വാൾ ബ്രേക്ക് ചെയ്യാനായിട്ട് 7 വാൾ ബ്രേക്കുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന ഒരു സ്പേസിൽ ഒരു ആർച്ചർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള ട്രൂപ്പിന് എടുക്കാം. പിന്നെ സ്പെല്ലിൻ്റെ കേസിലേക്ക് വരുവാണെങ്കിൽ 2 റേസ് സ്പെല്ല്, 1 ജംപ് സ്പെല്ല്, 3 ഹേസ്റ്റ്. പിന്നെ സി സി നമ്മൾ എടുത്തിട്ടുള്ളത് ലാവാഹാണ്ടാണ്. അപ്പോൾ നമുക്ക് മൊത്തം 2 ലാവ് ഉണ്ടാവും. പിന്നെ നമ്മൾ സി സിന്ന് എടുത്തേക്കുന്ന സ്പെല്ല് ഏതാണെന്ന് വെച്ചാൽ അത് പോയിസൺ സ്പെല്ലാണ്. അത് നമുക്ക് സി സി എന്ന് പറഞ്ഞ ട്രൂപ്പ് പോലെ വരുവാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇടാനാണ്. പിന്നെ നമ്മുടെ ഹീറോസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇവിടെ ഞാനിപ്പോൾ 2 റൈസ് പെല്ല് എടുത്തിട്ടുണ്ട്. ആ 2 റൈസ് പെല്ല് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ക്യൂവിനും ഹീലറിനും വേണ്ടിയാണ്. പിന്നെ ഇവിടെ ഞാനൊരു ജംപ് പെല്ല് എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ 7 വാൾ ബ്രേക്കർ ഉണ്ട്. എന്നാലും നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ വല്ല ബോംബോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വാൾ ബ്രേക്കർ ഒറ്റയടിക്ക് ഡെഡ് ആവും. പിന്നെ നമ്മുടെ ക്യൂൻ അകത്തേക്ക് പോകാണ്ട് പുറത്തൂടെയൊക്കെ പോകും. അപ്പോൾ നമുക്ക് ക്യൂവിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യമൊന്നും നടക്കില്ല. അതുകൊണ്ട് ഒരു ധൈര്യത്തിനാണ് ഞാൻ ജംപ് പെല്ല് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ 3 ഹേസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ 3 ഹേസ്റ്റ് നമ്മൾ ലൂണിന് വേണ്ടിയാണ് യൂസ് ചെയ്യണത്. ലൂണിന് എയർ ഡിഫൻസിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ആ ഹേസ്റ്റ് യൂസ് ചെയ്യണത്. പിന്നെ നമ്മൾ പോയിസൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റാക്ക് സ്ട്രാറ്റജീസ് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് മുന്നായിട്ട് പുതുതായിട്ട് ചാനലിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിൽ കാണാൻ വെള്ളേക്ക് നമ്പർ ഉള്ളിട്ടേക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് മച്ചാമാരെ ഞാൻ ആദ്യം അറ്റാക്ക് ചെയ്ത ബേസ്. അപ്പോൾ ഇനി നമുക്ക് നൈസായിട്ട് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിമി സി സി ഡൗൺ ആക്കാൻ പറ്റിയ സൈഡിലാണ് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ സി സി സെൻട്രലൈസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത് ഈ ബേസിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സൈഡിൽ നിന്ന് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് സി സി ഡൗൺ ആക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ എനിമി ക്യൂവിൻ്റെ സൈഡിൽ നിന്നാണ് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എനിമി ക്യൂവിനും എനിമി സി സി മറ്റേ ടൈം കിട്ടും. ഞാനിപ്പോൾ നൈസായിട്ട് നമ്മൾ കിങ്ങിനെ ഇറക്കിയിട്ടുണ്ട്. അത് റൈറ്റ് സൈഡിലാണ് കിങ്ങിനെ ഇറക്കിയിട്ടുള്ളത്, ഫണൽ ക്രിയേറ്റ് ചെയ്യാനാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ബേബി ഡ്രാഗനെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കിങ്ങനെ യൂസ് ചെയ്യണത് ഫണൽ ക്രിയേറ്റ് ചെയ്യാൻ മാത്രമായിട്ടാണ്. അത് അല്ലാണ്ട് നമുക്ക് വേറെ യൂസ് ഒന്നും അറ്റാക്ക് സ്ട്രാറ്റജിയിൽ ഇല്ല. പിന്നെ നമ്മൾ കിങ് ഡെഡായതിനു ശേഷം മാത്രമാണ് ക്യൂവിനും ഹീലറും ഇറക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ക്യൂവിൻ്റെ മേത്തുള്ള ഹീലർ ഫുള്ള് നമ്മുടെ കിങ്ങിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ ക്യൂൻ വാക്ക് മാറി കിങ് വാക്കായി പോവും. അപ്പോൾ നമ്മൾ കിങ് ഡെഡായിട്ട് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ ക്യൂവിനെ ഹീലറിനെയൊക്കെ ഇറക്കാവുള്ളൂ. ഞാനിപ്പം ക്യൂൻ വാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള റൈസ് പെല്ല് നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ മാത്രം 2 റൈസ് പെല്ല് ഉണ്ട്. അതിലൊരു റൈസ് പെല്ല് നമ്മൾ എനിമി ക്യൂവിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ എനിമി ക്യൂൻ ലെവല് 30 ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ റൈസ് പെല്ലും ഒരു പോയിസണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റൈസ് പെല്ല് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ക്യൂവിൻ്റെ ഹീലറിന് മറ്റേ ടൈം കിട്ടാൻ പാകത്തിന് ഇട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ എനിമി സി സി ലൂറായിട്ടുണ്ട്. ഇലക്ട്രോ ഡ്രാഗനാണ് വന്നത്. അപ്പോൾ ആ പോയിസൺ ഇലക്ട്രോ ഡ്രാഗന് അഫക്റ്റ് ആയിക്കോളും. ഞാനിപ്പോൾ 2 റൈസ് പെല്ലും യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളുള്ള 2 റൈസ് പെല്ലും തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ എനിമി സി സിയുടെ അകത്തുള്ള ഇലക്ട്രോ ഡ്രാഗൻ ഡൗൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുള്ള ജംപ് സ്പെല്ല് യൂസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ക്യൂവിനെ ഒരു കമ്പാർട്ട്മെൻറ്റിലേക്ക് ജമ്പ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി നമുക്ക് കുറച്ചുകൂടെ ഡിഫൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മളെ ലൂണിന് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും നമ്മുടെ ബേസ് ഫുള്ള് ക്ലിയർ ചെയ്യാനായിട്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാനിപ്പോൾ ലാവലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു പാത്ത് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലുള്ള ഒരു പാത്ത് ക്രിയേറ്റ് ആയിട്ടുണ്ട് നമ്മളെ ലൂണിന് പോകാനായിട്ട്. ഞാനിപ്പം ഒരു ഡിഫൻസിൻ്റെ നേരെ 3 ലൂണിന് വെച്ച് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഓരോ ഡിഫൻസിലും നേരെ 3 ലൂണ്, പിന്നെ കറക്റ്റ് സെൻറ്ററിലായിട്ട് നമ്മുടെ ലാവേനെ ഇറക്കി കൊടുക്കണം. ഇവിടെ ഞാനിപ്പോൾ ലൂൺ ഇറക്കണതിൻ്റെ ഒപ്പം തന്നെ പുറകിൽ മിനിയനും ഇറക്കുന്നുണ്ട്. അങ്ങനെ ഇറക്കുമ്പോൾ നമുക്ക് ടൈം ഫെയിലും കാര്യങ്ങളൊന്നും വരില്ല. മിനിയനെല്ലാം പുറകിൽ കൂടെ വന്ന് ക്ലിയർ ചെയ്തോളും. ഇവിടെ ഞാനിപ്പോൾ സി സിയിലുള്ള ലാവയും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ള 3 ഹേസ്റ്റ് സ്പെല്ലും നമ്മൾ യൂസ് ചെയ്യണത് 3 എയർ ഡിഫൻസിൻ്റെ അടുത്ത് എത്താറാവുമ്പോഴാണ്. നമ്മുടെ ലൂണിന് ആ എയർ ഡിഫൻസ് ഡൗൺ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹേസ്റ്റ് സ്പെല്ല് യൂസ് ചെയ്യണത്. നമ്മുടെ ലാപ്പാടെ 3 ഹേസ്റ്റ് സ്പെല്ലുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളത് സൂക്ഷിച്ച് യൂസ് ചെയ്യണം. ചുമ്മാ കണ്ടോട്ടൊന്നും കൊണ്ട് ഇടരുത്. അപ്പോൾ ലൂൺ നല്ല രീതിയിൽ സ്ലോ ആവും. അപ്പോൾ പിന്നെ നമുക്ക് എയർ ഡിഫൻസോ കാര്യങ്ങളൊന്നും ഡൗൺ ആക്കാൻ പറ്റില്ല. നമ്മൾ ആ മിനിയനെ നമ്മുടെ ലൂണിൻ്റെ പുറകെ തന്നെ അപ്പം തന്നെ ലൂൺ ഇറക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പുറകിൽ മിനിയനെ ഇറക്കി ഇറക്കി പോവുകയാണെങ്കിൽ നമുക്ക് അവസാനം ടൈം ഫെയിലോ കാര്യങ്ങളൊന്നും വരില്ല.
പിന്നെ അറ്റാക്ക് സ്ട്രാറ്റജി നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഹേസ്റ്റ് സ്പെല്ലും കൂടെ മാക്സ് ആക്കണം. എന്നാലാണ് ഹേസ്റ്റ് സ്പെല്ലിൻ്റെ അകത്തൂടെ ലൂൺ പോകുമ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് പോവുള്ളൂ. ഹേസ്റ്റ് സ്പെല്ല് മാക്സ് അല്ലെങ്കിൽ ലൂൺ അതിൻ്റെ മുകളിൽ കൂടെ പയ്യാണ് പോവുള്ളൂ. അപ്പോൾ ഫാസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഡിഫൻസ് പെട്ടെന്നൊന്നും ഡൗൺ ആക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് മച്ചാൻ പറഞ്ഞ രണ്ടാമത്തെ അറ്റാക്ക് ചെയ്ത ബേസ്. ഇവിടെ ഞാനിപ്പോൾ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യണത് എനിമി സി സി ഡൗൺ ആക്കാൻ പറ്റിയ സൈഡിൽ നിന്ന് തന്നെയാണ്. ഇവിടെ ഞാനിപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ കിങ് ഇറക്കിയിട്ടുണ്ട്, പിന്നെ ലെഫ്റ്റ് സൈഡിൽ ബേബി ഡ്രാഗൺ ഇറക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഫണൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ എനിമി ക്യൂവിന് ഇട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ സി സി ലൂറായിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് ഒരു പോയിസൺ കൂടി ഇറക്കി കൊടുക്കാം. കിങ് ഡെഡ് ആയതിനു ശേഷം മാത്രം നമുക്ക് ഹീലറിനെ നമ്മൾ ക്യൂവിനെ ഇറക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മളെ ഹീലർ ഫുള്ള് നമ്മൾ കിങ്ങിൻ്റെ മുകളിലേക്ക് പോകും. ഇനി നമുക്ക് നമ്മുടെ ക്യൂവിനെ ഹീലർ ഇറക്കി കൊടുക്കാം. ഞാനിപ്പോൾ ക്യൂവിനെ ഹീലർ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി റേസ് സ്പെല്ലും അടിച്ചു കൊടുത്താൽ അൾട്രാ ഡ്രാഗൺ ഡൗൺ ആയിക്കോളും. ഓക്കെ, അൾട്രാ ഡ്രാഗൺ ഡൗൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും ഞാൻ എൻ്റെ കയ്യിലുള്ള 7 വാൾ ബ്രേക്കർ ഇവിടെ ഈ റേസ് സ്പെല്ലിൻ്റെ അകത്തോടെ ഇട്ട് കൊടുത്തായിരുന്നു വാൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി. പക്ഷേ ആ അൾട്രാ ഡ്രാഗൺ ഡൗൺ ആയ ആ ലൈറ്റ്നിങ്ങിൻ്റെ എഫക്റ്റിൽ ആ വാൾ ബ്രേക്കറും ഡൗൺ ആയി. പക്ഷേ നമ്മൾ അറ്റാക്ക് ഒരിക്കലും ഫെയിൽ ആവില്ല, കാരണം നമ്മൾ എക്സ്ട്രാ ഒരു ധൈര്യത്തിന് ഒരു ജംപ് സ്പെല്ലും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മൾ ഇറക്കുന്ന വാൾ ബ്രേക്കർ ഇതുപോലെ ഫ്ലോപ്പായി പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്യൂവിന് ബേസിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ നമുക്ക് വേറെ വഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ജംപ് സ്പെല്ല് എടുത്തത്. അപ്പോൾ ആ ജംപ് സ്പെല്ല് ഇവിടെ ഞാൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ക്യൂവിന് ഇപ്പം ബേസിൻ്റെ കറക്റ്റ് സെൻറ്ററിലോട്ട് കയറി പോയിട്ട് കുറച്ച് ഡിഫൻസ് കൊണ്ട് ഡൗൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൂണിന് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ലാവാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഡിഫൻസിനും നേരെയായിട്ട് 3 ലൂണിന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആദ്യത്തെ ഒരു ലാവിനെ ഇറക്കിയിട്ടുണ്ട്, പുറകിലെ മിനിനെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നല്ലൊരു പാത്ത് ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ലൂണിന് ഡിഫൻസ് ഡൗൺ ആക്കാൻ വേണ്ടി നല്ലൊരു പാത്ത് ക്രിയേറ്റ് ആയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. പിന്നെ നമ്മുടെ സി സിയുടെ ഉള്ള ലാവിനെ നമ്മളിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ ഞാൻ ആദ്യത്തെ ഹേസ്റ്റ് സ്പെല്ല് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ എയർ ഡിഫൻസ് ഡൗൺ ആക്കാൻ വേണ്ടിയാണ്. പിന്നെ പുറകിൽ നമ്മൾ മിനി ഇട്ട് കൊടുക്കണോണ്ട് തന്നെ നമുക്ക് അവസാനം ടൈം ഫെയിലോ കാര്യങ്ങളൊന്നും വരില്ല. നമ്മളിപ്പോൾ രണ്ടാമത്തെ ഹേസ്റ്റ് സ്പെല്ല് യൂസ് ചെയ്തു. ഇനി നമുക്ക് ഒരു ഹേസ്റ്റ് സ്പെല്ലും കൂടി ഉണ്ട്, അത് ആ എയർ ഡിഫൻസിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി നമുക്ക് ഇട്ട് കൊടുക്കണം. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ബേസ് 3-സ്റ്റാർ കിട്ടും, വളരെ സിമ്പിളാണ്. നമ്മൾ ആ ഹേസ്റ്റ് സ്പെല്ല് യൂസ് ചെയ്യണത് ഹേസ്റ്റ് സ്പെല്ലിൻ്റെ പൊസിഷൻ നമ്മൾ കറക്റ്റ് സ്ഥലത്ത് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് അറ്റാക്ക് ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്ര എന്ന് വെച്ചാൽ മതി നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ ഇതിലായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിക്കണ വെള്ളയിലേക്ക് നമുക്ക് ഉള്ളിടണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും മച്ചാൻമാരെ. അപ്പോൾ അതുവരിക്കും ബൈ.